ഹലോ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ കർക്കിടകം സ്പെഷ്യൽ ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ ഒരു കർക്കിടക മാസത്തിൽ നിങ്ങളുടെ മുടി വളർച്ച നന്നായിട്ട് കൂട്ടാനായിട്ട് ഏറ്റവും പറ്റിയ ഒരു സമയമാണ്. നിങ്ങൾ കുറച്ചധികം കെയർ ഒക്കെ കൊടുത്ത് ഹെയർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴത്തേക്ക് കൂടുതൽ മുടിയുടെ ഉള്ളു കൂടാനും മുടി നന്നായി വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൈമാണ് കേട്ടോ ഈ ഒരു സമയം എന്ന് പറയുകയാണെങ്കിൽ. അപ്പൊ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതിന് കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു മാസത്തിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഹെവി ആയിട്ടൊരു ഹോട്ട് ഓയിൽ മസാജ് നിങ്ങളുടെ സ്കാൽപ്പിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം സ്കാൽപ്പിൽ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് എണ്ണ അല്ലെങ്കിൽ ഹോട്ട് ഓയിൽ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് ഇറങ്ങി മുടി വളർച്ച കൂട്ടാനും ഇത് വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഇച്ചിങ് പ്രോബ്ലം ഒക്കെ ഉണ്ട്, ഹെയറിൽ ചെറിയ ചെറിയ താരനൊക്കെ ഉണ്ടെങ്കിലും ഇത് പോകാനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പൊ നിങ്ങൾ വീക്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും നന്നായിട്ട് സ്കാൽപ്പ് നന്നായിട്ട് ഓയിലിങ് ചെയ്യുക, അതുപോലെ മുടിയിലേക്ക് നന്നായിട്ട് ഓയിലിങ് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വരെ ആ എണ്ണ സ്കാൽപ്പിൽ തന്നെ വെക്കുക. തീരെ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഈ എണ്ണ സ്കാൽപ്പിൽ തന്നെ ഇറങ്ങാൻ വെക്കുക. ഇതിനുശേഷം ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള താളികൾ യൂസ് ചെയ്യാവുന്നതാണ്. ചെമ്പരത്തി താളി, കുറുന്തോട്ട് താളി, കറ്റാർവാഴ, കയ്യോന്നി, ഇതൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് താളി ഉണ്ടാക്കി സ്കാൽപ്പിൽ തേക്കാവുന്നതാണ്. അത് ഒരുപാട് നല്ലതാണ് മുടി വളർച്ച കൂട്ടാനായിട്ട്. കൂടാതെ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഒരു പിടി തുളസിയും കൂടി കൂട്ടണമെങ്കിൽ നല്ലതാണ് കേട്ടോ. കാര്യം ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് ചില ആൾക്കാർക്ക് തണുപ്പ് ചെല്ലുമ്പോൾ ഒരു കോൾഡ് ഒക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പൊ അത് വരാതിരിക്കാനായിട്ട് പനിക്കൂർക്ക അല്ലെങ്കിൽ തുളസി ഇതിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും തല കഴുകാനായിട്ട് ആര്വേപ്പില, തുളസിയില, അതുപോലെ തന്നെ പേരയുടെ ഇല ഇതെല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കപ്പ് ഒരു വെള്ളമായിട്ട് ഈ തിളപ്പിച്ച് ആറി വെച്ചിരിക്കുന്നത് ഈ ഇലകളെല്ലാം വെച്ച് തിളപ്പിച്ച് ആറി ഒരു കപ്പ് വെള്ളം എടുത്ത് ഹെയർ ലാസ്റ്റ് ആയിട്ട് വാഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ സ്കാൽപ്പ് സ്ട്രെങ്ത് ആക്കാനും അതുപോലെ തന്നെ ഡാൻഡ്രഫിന്റെ പ്രശ്നം കുറയ്ക്കാനും മുടി നല്ലോണം നീളം വെക്കാനും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഇത് കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഡബിൾ ബെനിഫിറ്റ് കിട്ടും. അപ്പൊ എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യുന്നവരാണെങ്കിലും ഇത് ചെയ്യാം. നിങ്ങൾ എന്തൊക്കെ ഹെയർ വാഷ് ചെയ്യണോ ആ വാഷ് ചെയ്യുന്ന ദിവസം ഈ ഒരു വെള്ളം വെച്ച് തല കഴുകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് താളിയൊക്കെ കിട്ടാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ താളിപ്പൊടി നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പല ടൈപ്പ് താളിപ്പൊടി കിട്ടും, ചെമ്പരത്തി പൂവിൻ്റെ പൊടി കിട്ടും, അല്ലെങ്കിൽ ചെമ്പരത്തി ഇലയുടെ പൊടി കിട്ടും, ആര്വേപ്പിലെ അങ്ങനെ പൗഡറൊക്കെ കിട്ടും, നെല്ലിക്ക പൗഡർ കിട്ടും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു പൗഡർ വാങ്ങിയതിന് ശേഷം വീക്കിലി ഒരു വട്ടം ഇതിൽ മുട്ടയോ അതല്ലെന്നുണ്ടെങ്കിൽ കറ്റാർവാഴ ജ്യൂസോ കേടോ തേങ്ങാപ്പാലോ എന്തെങ്കിലും മിക്സ് ചെയ്ത് നിങ്ങളുടെ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് നിങ്ങൾക്ക് കഴുകി കളയാവുന്നതാണ്. വീക്കിലി എന്തായാലും ഒരു രണ്ട് ഹെയർ പാക്കെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ യൂസ് ചെയ്യേണ്ട കാര്യമില്ല, ഒന്നോ രണ്ടോ ഹെയർ പാക്ക് യൂസ് ചെയ്യാം. വളരെ തിക്കായിട്ട് ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടി ഒന്ന് ലൂസ് ആക്കിയതിനു ശേഷം അപ്ലൈ ചെയ്യാം. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട, നിങ്ങളുടെ സ്കാൽപ്പിൽ അത് പിടിക്കുന്നൊരു സമയം നിങ്ങൾ വെക്കുക, അതിനുശേഷം കഴുകിക്കളയാം. അപ്പോൾ വീക്കിലി ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾക്ക് ഇങ്ങനെ ഹെയർ കെയർ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ വരാതിരിക്കാനും മുടിക്ക് ഒരു ഫ്രഷ് ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഹെയറിൽ ധൂമം കൊള്ളിക്കാന്ന് സുഗന്ധ പുക അല്ലെങ്കിൽ ദ്രവ്യം കൊള്ളിക്കാന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കുറച്ചധികം മരുന്നുകൾ, അതിൻ്റെ അത് ഡ്രൈ ആയിട്ടുള്ള ഫോമിലാണ് വരുന്നത്. അപ്പം നമ്മൾ കനലിലിട്ടതിന് ശേഷം അതിൻ്റെ പുക മുടിയിൽ കൊള്ളിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ, മുടിക്കായ കുറയാൻ, അതിൻ്റെ ശല്യമൊക്കെ കുറയാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നിങ്ങൾ മാക്സിമം ഈ ഒരു ടൈമിൽ നമ്മൾ ഇലകൾ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ പാക്കുകൾ യൂസ് ചെയ്യുക, അതായത് പേരയുടെ ഇല, തുളസി ഇല, അതുപോലെ തന്നെ കറ്റാർവാഴ, ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ്, കുറുന്തോട്ടി, കയ്യോന്നി, ഇങ്ങനെയുള്ള ഇലകൾ നിങ്ങളെ മുടിയിലേക്ക് ഈ ഒരു ടൈമിൽ ഹെയർ പാക്കുകളായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇലകളും നിങ്ങൾക്ക് ഹെയർ പാക്ക്, അതായത് നമ്മളെ ഹെയറിൽ യൂസ് ചെയ്ത് വരുന്ന ഇത്തരത്തിലുള്ള ഇലകൾ കൂടുതലായിട്ട് പാക്കിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് മുടി വളർച്ച കൂട്ടാനായിട്ട് ഈ ഒരു മാസം ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. നമ്മൾ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. പയർ മുളപ്പിച്ചൊക്കെ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ പുട്ടിൻ്റെ കൂടെയോ എന്തിനെങ്കിലൊക്കെ കൂടെ സൈഡായിട്ട് ഒരു കപ്പ് പയർ മുളപ്പിച്ച് കഴിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ജ്യൂസ് വീക്കിൽ രണ്ട് വട്ടം കുടിക്കാം. നെല്ലിക്കയും കറിവേപ്പിലയും ഇഞ്ചിയും കുറച്ച് തൈരൊക്കെ കൂടി കുറച്ച് വെള്ളത്തിൽ അടിച്ചതിന് ശേഷം അതിൻ്റെ നീരായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നെല്ലിക്കൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. കിട്ടിയില്ലെങ്കിൽ കറിവേപ്പിലയും ഇഞ്ചിയും തൈരും വെച്ചിട്ട് മാത്രം നിങ്ങളൊരു ജ്യൂസ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മുടി സ്ട്രെങ്ത് ആവാനും നല്ല തിക്കാവാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഡ്രിങ്ക് ആണിത്. അപ്പം ഇതൊക്കെ ഒന്ന് കുടിക്കാൻ ശ്രമിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സമയം നമുക്കറിയാം മിക്കവാറും ആൾക്കാരുടെയൊക്കെ വീട്ടിൽ കർക്കിടക കഞ്ഞി വയ്ക്കും.
അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്കും ശരീരത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിക്കുന്നത് വളരെയധികം മൊത്തത്തിൽ മുടിക്ക എന്ന് പറഞ്ഞല്ലോ നമ്മുടെ സ്കിന്നിന് ആരോഗ്യത്തിന് ശരീരത്തിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ കർക്കിടക്കഞ്ഞിയൊക്കെ വെക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാക്സിമം നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഒരു നേരത്തെ ഫുഡായിട്ട് നിങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ എള്ള്, ബദാം, നട്ട്സ്, ഇങ്ങനെ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ ഇല്ല അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറച്ചൊന്ന് ഡ്രൈ ആക്കിയതിനു ശേഷം പൊടിച്ചൊരു പൗഡർ ഫോമിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു സ്പൂണായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി തിക്ക് കൂടാനായിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. മിക്കവാറും ഈ ഒരു മാസം മിക്കവാറും ആൾക്കാരുടെയൊക്കെ വീട്ടിൽ അത് ചെയ്യാറുള്ളതാണ്. കർക്കിടക മരുന്നുണ്ടാന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടാക്കാറുണ്ട്. അപ്പം അങ്ങനെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ഈ ഒരു മാസം നിങ്ങൾ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ അതിലെ പേരയുടെ ഇല, അതുപോലെ തന്നെ കറിവേപ്പില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ. ഉലുവ ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. കൂടാതെ തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും നല്ലതാണ്. അപ്പം നിങ്ങൾ കുടിക്കുമ്പോൾ ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തുക. കാരണം മിക്കവാറും ആൾക്കാരൊക്കെ വീട്ടിൽ ഉലുവക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കാറുണ്ട് കർക്കിടത്തിൽ. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് കുടിക്കാം. ഇത് അങ്ങനെ ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഭക്ഷണത്തിൽ ഈ ഒരു തരത്തിൽ ഉൾപ്പെടുത്തി കഴിക്കാവുന്നതാണ്. മുടിക്കും ശരീരത്തിനും വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതിൻ്റെ കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.